ഹലോ ഗൈസ്, റിസൾട്ട് വരാറായി. അതൊക്കെ ഇന്നാണ് ദിവസം +2 എക്സാമിന്റെ റിസൾട്ട് വന്നത്. ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് റിസൾട്ട് നോക്കാൻ മടിയുണ്ട്. ഞങ്ങൾ എല്ലാവരും കൂടെ ആനചാടിക്കുത്തിന്റെ മേളിലേക്കാണ് ഗൈസ് പോണേ. ഗൈസ് ഇങ്ങനെ ഇന്ന് ഞാൻ മാത്രമല്ല പോണേ, എന്റെ കൂട്ടുകാരന്മാരെല്ലാവരും ഉണ്ട്. അങ്ങനെ വഴി കിടന്നിട്ട് ഒരു മാങ്ങാപ്പഴം കഴിച്ചു. ഞങ്ങൾ ഏകദേശം 1.5 കിലോമീറ്റർ നടന്നാണ് പോണേ. ഗൈസ് ഇങ്ങനെ ഞങ്ങൾ നടന്ന ആനചാടിക്കുത്തിന്റെ എൻട്രൻസിൽ ചെന്ന് ഇവിടുന്ന് ഏകദേശം 800 മീറ്ററും കൂടെ നമുക്ക് ഉള്ളിലേക്ക് നടക്കാനുണ്ട്. എന്നാലാണ് നമ്മുടെ ആനചാടിക്കുത്ത് എത്തുള്ളൂ. ഗൈസ് ഇങ്ങനെ പോണ വഴിക്ക് നമുക്ക് അടുത്തൊരു കൂട്ടുകാരനെ കൂടെ കിട്ടി. ഗൈസ് ഈ മല കയറി ഇറങ്ങുമ്പോഴാണ് നമ്മുടെ വാട്ടർഫോൾസ് എത്തുന്നത്. ഗൈസ് ഈ കാണാനാണ് ഈ വെള്ളച്ചാട്ടത്തിന്റെ മേളിൽ നിന്നുള്ള വ്യൂ. ഗൈസ് ഞങ്ങൾ എല്ലാവരും വെള്ളച്ചാട്ടത്തിന്റെ മേളിലുള്ള ഈ കുഴിയിലാണ് ചാടിയത്. കാരണം എന്താ വെച്ചാൽ താഴെ വെള്ളച്ചാട്ടത്തിന്റെ അവിടെ നിറച്ചും ആൾക്കാരാണ്. ഗൈസ് ഇങ്ങനെ ആ സമയം എത്തി നമ്മുടെ +2 എക്സാമിന്റെ റിസൾട്ട് വരാം. ഗൈസ് ഇങ്ങനെ റിസൾട്ട് നോക്കുന്ന സൈറ്റും തുറന്നു പിടിച്ച് മുഖത്ത് ടെൻഷൻ കാണിക്കാൻ പറഞ്ഞാണ് ഗൈസ് ഓമാരോട്. ഗൈസ് ഇങ്ങനെ നമ്മൾ അരമണിക്കൂറോളം റിസൾട്ട് നോക്കിയിട്ട് റിസൾട്ട് ഇതുവരെയും വന്നില്ല. അപ്പോഴാണ് അവിടെ ഒരു ചേട്ടൻ പറഞ്ഞത്, മക്കളെ കയറി വായിന്റെ മേളിൽ ഒരു വലിയ ഞാവൽമരം നിൽപ്പട്ടെ. ഞങ്ങൾ പോയി ഇപ്പൊ നിറച്ചും പഴം. ഇത്രയും കാലം ഞങ്ങൾ ഈ ആനചാടിക്കുത്തി വന്നിട്ട് ഇപ്പോഴാണ് ഗൈസ് ഇങ്ങനെ ഒരു സ്ഥലം ഇവിടെ ഞങ്ങൾ കണ്ടുപിടിക്കുന്നത്. ഗൈസ് ഇങ്ങനെ റിസൾട്ട് നോക്കാൻ തുടങ്ങി. ഗൈസ് ഞാൻ പാസ്സായി, ബാക്കിയെല്ലാം റിസൾട്ട് നോക്കിക്കൊണ്ടിരിക്കുക. ഇപ്പൊ ഇവന്റെ മുഖത്ത് കാണാനാണ് ഗൈസ് ഇവൻ പാസ്സായതിന്റെ സന്തോഷം. ഗൈസ് ഇങ്ങനെ എല്ലാവരും റിസൾട്ട് ഒന്നും എല്ലാവരും പാസ്സായി. ഗൈസ് ഞങ്ങൾ എല്ലാ പരിപാടിയും ഇനി നേരെ വീട്ടിലേക്ക്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടു ഞാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഗുഡ് ബൈ.